ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു കാഷ്യ വൈൻ. ഇറ്റ്സ് മീ അങ്കിത. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളൊരു അഡ്വഞ്ചർ ട്രെക്കിംഗ് ആണോ ആഗ്രഹിക്കുന്നത്? എങ്കിൽ വരൂ, നമുക്കൊന്ന് ചെമ്പ്ര വരെ പോയി വരാം. സമുദ്രനിരപ്പിൽ നിന്ന് 2100 മീറ്റർ ഉയരത്തിലാണ് ചെമ്പ്ര മല സ്ഥിതി ചെയ്യുന്നത്. കുന്നുകളും തേയിലത്തോട്ടങ്ങളും പച്ചപ്പ് നിറഞ്ഞ താഴ്വരയും കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ചെമ്പ്ര കൊടുമുടി. ഈ രാവിലെ 7 മണി മുതലാണ് മലയിലേക്കുള്ള പ്രവേശനം ആരംഭിക്കുന്നത്. തേയിലത്തോട്ടത്തിന്റെ മധ്യയുള്ള ട്രാവലിംഗ് ശരിക്കും നിങ്ങളെ അതിശയിപ്പിക്കും. 10 പേരടങ്ങുന്ന ഓരോ ടീമായിട്ടാണ് പ്രവേശനം നൽകുന്നത്. 750 രൂപയാണ് ട്രക്കിങ്ങിനായി ഒരു ടീമിന് വരിക. ഈ സമയത്ത് മല കയറാൻ നല്ല രസമാണ്. നല്ല കോടയും മഞ്ഞും തണുപ്പും ആസ്വദിച്ച് മല കയറാം. നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ തരുന്നതിനായി മലയിലേക്ക് കയറുമ്പോൾ ധാരാളം ഗൈഡുകളും അവിടെ തന്നെ കാണാം. മലയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് ഒരു ടവർ കാണാം. ടവറിന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ മനോഹരമായ പച്ചപ്പാർന്ന സൗന്ദര്യമാർന്ന നല്ലൊരു പ്രകൃതിയെ തന്നെ നിങ്ങൾക്ക് ആ ടവറിന് മുകളിൽ നിന്നും ആസ്വദിക്കാൻ സാധിക്കും. നിത്യഹരിത വനങ്ങളിലൂടെയും വെള്ളച്ചാട്ടത്തിലൂടെയും പച്ചപ്പിലൂടെയും ഹൃദയാകൃതിയിലുള്ള തടാകത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ തടാകം നിങ്ങളുടെ ഹൃദയം കവർന്നെടുക്കും എന്നുള്ളത് ഉറപ്പ്.